Hi friends, everkorikil kudi all PSC exam tips like a sogam. In the theory video class, we will see the Kalatil and Nathikal and the Varayana, every video class, letter chatter and down with the video class on the Yarra Parijapurthuna. Adin the Thor chatter number of the church in the bar the Puri might depend the put to PSC Parisha Loka Chodikam Sathiula, Pradana put a caring lad in the theory video class, number Adi might church in the Namukano comment the caring lad, bar the Puri might bend the putter, Arjidikan. Partha Puremai Bantaputta Bladima to Persipurna Ulpavikana, Tamanatilla Anamaril, the Nar the Gari Mortirikia. Partha Pura Ulpavikana, Tamanatilla Anamaril, the Nar the Gari Mortirikia. Anamaril, the Ulpavikuna, Partha Pura. Kerlatilla, Parakada, Trishura, the Volta Malapram and Nichi Legulode Origuno. Motam Kerlatil, Irnuti, one but the kilometer Rada, Partha Pura, Origuno, the Gari Workuga. Velapatin Adastaratil, Kerlatil, and Alpatina, and the Tigalim Tetapurthia and Dabstan to Vidana the Yana, Partha Pura and the Gari Gudi or three. Loda Prothamai to Arjikanda, Parthapura Ulbavikina, Aramaril Nada, Palakkad, Thrissur, Malappuram, and the Jinagulodi and Urguna, total other Urguna, Nilam and the Varina, Irnuti on the kilometrana. In Parthapura, Patikuna, the Varayan, the Vichitan Lutramai to Viriga, Arabic Kadalada. Arabic Kadalil, Patikuna, Stalam and the Varina, Ponaniana, Ponaniil Vichitana, Malappuram Chile, Ponaniil Vichitana, Parthapura, Patikuna, Arabic Kadalil, Patikuna, and the Gari or Trikia, Anamalil, the Ulbevikuna, Parthapura, Patikuna, the Ponaniil Vichita, Arabic Kadalada, and the Gari or Trikia, Adapurthana, Palakkad, Thrissur, Malappuram, and the Jilagulodi, and Urguna, the Motametra, Duramunda, Kerlatuda, Urguna, and the Vichalutramai to Viriga, Idunuti, on the kilometer on the Garingudi or Trikia. In the third number, Parishapurta, Kalatilla, Velpatina Disanthil, Nalpatina and Nathical Motamuda Namakaria, Adil Nalpatina Nathical, Velpatina Disanthil, Tetapurta and Namadurin Nathiana, Barthapura and the Gari Vortrikia, other border than the Kalatin, the Nile and Nariapurta Nathiana and the Varinata, Barthapura and the Kari Morkuga, Africa, Eto Nilagodia Nathi, Alengil. Logatu the Nato, Nilagud in Adia and the Kachosa Namuparayadana, Nilana, Nile the Tharam and the Vulikin the Adiana, Egyptiniana. Adeporatana, Eparin the Nile, Kerlatin the Nile and the Vulikin the Adiana, Bartha Pureyada and the Kayam Othrikia. Kerlatin the Nile and the Vulikin the Adan Adia and the Chuvisha Utramati Veriga, Bartha Pureyada and the Kayam Othrikia, Adeporatana, Bartha Pura, Chituril Ariapurana Pay Othrika, Shoga Nashini Pura. Shoka Nashni Pura and the Chituri Lariapoda Nadi and the Usalutramati Viriga, Bar the Puriana. Kerlatin and Nile and the Vulikuno, they both and the Bar the Pura Chituri Lariapoda Perada, Shoka Nashni Pura and the Garivorkuga. Ingina Shoka Nashni Pura and the Visheshi Pitcher are the Usal, Tunjati Ramaraj and Edith Tachanavan. Tunjati Ramaraj and Edith Tachanana, Bar the Puria, Shoka Nashni Pura and the Visheshi Pitcher and the Garigudi or Tirikia. Liver number Persipata, Bar the Pura Ulpoik Nanamal in the Idnuchum of the kilometer Kalatru de Urugono. Ponaril which Arabicadal Padikuno, Palakkad, Thrissur, Malappuram, and Nichilagulode Origuno, Velapatil Randamta Nadiana Kerlatil, Kerlatin and Nile and Ariapurno, Chituril Partha Purevikuno, Shoganash Nipurayana, Ingana Vishishi Pitcher, Tunjatira Marich and Editha Sarada and the Garigudi, or Trikia. In a part of the Purimitabunda Putta Arianada, on the Nilayuda Kalagaran and Ariapurna. Arian and the Juchal out of Tramativirica, MD was there on Narana. Partha Pure, Tania and the Numbulikina, Nila and Numbulikina and the Garigudi or Trikia. Nilayuda Kathagar Naradur Juchal out of Tramativirica, MD was there on Narana. Nilayuda Kathagar and MD was there on Narana, out of the Narjikina Matuna, Nilayuda Kavi are in the Vichal, P. Kunjiram and Nairana. Nilayuda Kavi are in the Vichal Utramativirica, P. Kunjiram and Nairana. Nila and the Vulikin of Partha Puriana. Nilayuda, Kathagar and Arnuisal Utramatuvia, M. Devas Deva Nairana, Nilayuda Kavi Arnuisal Utramatuvia, P. Kunjiravan Nairana, the Garigudi, or Trikia. In Matunada, Partha Pura Ariapurna, Matu Periglana, Unda Nila, Matun the Perar, Matun the Ponani Pura. Nila Perar Ponani Pura, any Periloke, Ariapurneana, Partha Puriana. Kalatina Nile and the Vishishipikanadam, Partha Puriana. അതുപോലെതന്നെ നിള പേരാർ പൊന്നാനിപ്പുഴ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ഏത് നദിയാണ് കേരളത്തിൽ എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരിക ഭാരതപ്പുഴയാണ് നിളയുടെ കഥാകാരനാരാണ് എം ഡി വാസുദേവൻ നായർ നിളയുടെ കവി ആരാണ് പി കുഞ്ഞിരാമൻ നായർ ഇനി അടുത്തതായിട്ട് ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് നമ്മളിവിടെ പരിചയപ്പെടുന്നത് അതിൽ ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് പ്രസിദ്ധമായിട്ടുള്ള മാമാങ്കം ആഘോഷം നടക്കുന്ന തിരുനാവായ ഇത് സ്ഥിതി ചെയ്യുന്നത് ഭാരതപ്പുഴയുടെ തീരത്താണ് പ്രസിദ്ധമായിട്ടുള്ള മാമാങ്കം ആഘോഷം നടക്കുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനാവായയിലാണ് ഈ തിരുനാവായ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരിക ഭാരതപ്പുഴയുടെ തീരത്താണ് അതേപോലെ തന്നെ കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുരിശി മംഗലം സ്ഥിതി ചെയ്യുന്നതും ഭാരതപ്പുഴയുടെ തീരത്താണ്
മലമ്പുഴ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ഭാരതപ്പുഴയിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടാണ് എന്ന് പറയുന്നത് മലമ്പുഴ അണക്കെട്ട് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ മലമ്പുഴ അണക്കെട്ട് അതുപോലെ തന്നെ പ്രസിദ്ധമായിട്ടുള്ള മാമാങ്കം ആഘോഷം നടക്കുന്ന തിരുനാവായ കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുരിശി മംഗലം, ചെറുതുരുത്തി കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ചെറുതുരുത്തി എന്ന് പറയുന്നത്. ഇതും സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഭാരതപ്പുഴയുടെ തീരത്താണ്. കേരളത്തിലെ ആദ്യത്തെ ഉരുക്ക് തടയണ നിർമ്മിക്കുന്ന എവിടെയാണ്? ഭാരതപ്പുഴയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഉരുക്ക് തടയണ നിർമ്മിക്കുന്നത് ഏത് നദിയിലാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരിക ഭാരതപ്പുഴയിലാണ്. പ്രസിദ്ധമായിട്ടുള്ള മാമാങ്ക ആഘോഷം നടക്കുന്ന സ്ഥലമാണ് മലപ്പുറം ജില്ലയിലെ തിരുനാവായ. ഇത് സ്ഥിതി ചെയ്യുന്ന ഭാരതപ്പുഴയുടെ തീരത്ത് കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിളിക്കുരിശി മംഗലം സ്ഥിതി ചെയ്യുന്നു. മലമ്പുഴ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നതും ഭാരതപ്പുഴയുടെ തീരത്താണ്. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടാണ് മലമ്പുഴ അണക്കെട്ട് എന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ചെറുതുരുത്തി സ്ഥിതി ചെയ്യുന്നതും ഭാരതപ്പുഴയുടെ തീരത്താണ്. ചെറുതുരുത്തിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന ഇവിടെയാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ ഉരുക്ക് തടയണ നിർമ്മിക്കുന്നത് എവിടെയാണ്? ഭാരതപ്പുഴയിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഭാരതപ്പുഴയുടെ പ്രധാനപ്പെട്ട പോഷക നദികളിലേക്ക് വരുമ്പോൾ അവിടെ അറിഞ്ഞിരിക്കുക, കൽപ്പാത്തിപ്പുഴ എന്ന് പറയുന്നത് ഭാരതപ്പുഴയുടെ പോഷക നദിയാണ്. കണ്ണാടിപ്പുഴ എന്ന് പറയുന്നത് ഭാരതപ്പുഴയുടെ പോഷക നദിയാണ്. അതിനെ തന്നെയാണ് ചിറ്റൂർ പുഴ എന്നും അറിയപ്പെടുന്നത്. കണ്ണാടിപ്പുഴയെ തന്നെയാണ് എന്ത് പേരിലും അറിയപ്പെടുന്നത്? ചിറ്റൂർ പുഴ എന്നും അറിയപ്പെടുന്നത്. ഈ കണ്ണാടിപ്പുഴ ഭാരതപ്പുഴയുമായിട്ട് കൂടിച്ചേരുന്ന സ്ഥലമാണ് പറളി. പറളി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഭാരതപ്പുഴയുമായിട്ട് കൂടിച്ചേരുന്ന ഭാരതപ്പുഴയുടെ പോഷക നദി ഏതെന്നൊരു ചോദ്യം ചോദിച്ചാൽ ഉത്തരമായിട്ട് വരിക കണ്ണാടിപ്പുഴ. അതിനെ തന്നെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ചിറ്റൂർ പുഴ. അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട പോഷക നദികളോട് പരിചയപ്പെട്ട്, ഒന്ന് കൽപ്പാത്തിപ്പുഴ, മറ്റൊന്ന് കണ്ണാടിപ്പുഴ. അതിനെ മറ്റൊരു പേരാണ് ചിറ്റൂർ പുഴ. കണ്ണാടിപ്പുഴ, ഭാരതപ്പുഴയുമായിട്ട് കൂടിച്ചേരുന്ന സ്ഥലം പറളി എന്ന കാര്യം ഓർത്തിരിക്കുക. മറ്റൊന്നാണ് ഗായത്രിപ്പുഴ. ഭാരതപ്പുഴയുടെ മറ്റൊരു പോഷക നദിയാണ് ഗായത്രിപ്പുഴ എന്ന കാര്യം ഓർത്തിരിക്കുക. ഈ ഗായത്രിപ്പുഴ ഭാരതപ്പുഴയുമായിട്ട് കൂടിച്ചേരുന്ന സ്ഥലമാണ് മായന്നൂർ. മായന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഭാരതപ്പുഴയുമായിട്ട് കൂടിച്ചേരുന്ന പോഷക നദിയാണ് ഗായത്രിപ്പുഴ. പറളി എന്ന സ്ഥലത്ത് ഭാരതപ്പുഴയുമായിട്ട് കൂടിച്ചേരുന്ന പോഷക നദിയാണ് കണ്ണാടിപ്പുഴ. അതിനെ തന്നെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ചിറ്റൂർ പുഴ എന്ന കാര്യം ഓർത്തിരിക്കുക. മറ്റൊന്നാണ് തൂതപ്പുഴ. ഭാരതപ്പുഴയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ കൽപ്പാത്തിപ്പുഴ, പറളിയിൽ വെച്ചിട്ട് കൂടിച്ചേരുന്ന കണ്ണാടിപ്പുഴ, അതുപോലെ തന്നെ മായന്നൂരിൽ വെച്ച് കൂടിച്ചേരുന്ന ഗായത്രിപ്പുഴ, മറ്റൊന്നാണ് തൂതപ്പുഴ എന്നീ പേരുകൾ ഓർത്തിരിക്കുക. ഇനി അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് പമ്പാ നദിയുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട നദികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചപ്പെട്ടു. ഒന്ന് നമ്മൾ പരിചയപ്പെട്ടു പെരിയാറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതിനുശേഷം നമ്മൾ കേരളത്തിലെ നീളത്തിൻ്റെ അടിസ്ഥാനത്തിൽ തിട്ടപ്പെടുത്തും. രണ്ടാമത് വരുന്ന ഭാരതപ്പുഴയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിചയപ്പെട്ടു. ഇനി നീളത്തിൻ്റെ അടിസ്ഥാനത്തിൽ തിട്ടപ്പെടുത്തുമ്പോൾ മൂന്നാം സ്ഥാനത്ത് വരുന്ന പമ്പയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പരിചയപ്പെടുന്നത്. ആദ്യമായിട്ട് അറിഞ്ഞിരിക്കുക പമ്പാ നദി ഉത്ഭവിക്കുന്നത് പീരുമേട് പീഠഭൂമിയിൽ ഉൾപ്പെടുന്ന പുളിച്ചിമലയിൽ നിന്നാണ്. പുളിച്ചിമലയിൽ നിന്നാണ് എന്ത് ഉത്ഭവിക്കുന്നത്? പമ്പാ നദി ഉത്ഭവിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. പി എസ് സി പരീക്ഷയ്ക്ക് ഒരു ചോദ്യം ചോദിക്കുന്നു പമ്പാ നദി ഉത്ഭവിക്കുന്നത് എവിടെന്നാന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരിക പുളിച്ചിമലയാണ്. നമ്മൾ ആദ്യമായിട്ട് പഠിച്ചിട്ടുള്ള പെരിയാർ ഉത്ഭവിക്കുന്നത് എവിടെന്നാന്ന് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ശിവഗിരി മലയിൽ നിന്നാണ്. രണ്ടാമത് നമ്മൾ പഠിച്ചു ഭാരതപ്പുഴ. ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത് എവിടെയാണെന്ന് പഠിച്ചിട്ടുണ്ട് ആനമലയിൽ നിന്നാണ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇപ്പോൾ ഇവിടെ മൂന്നാമത് നമ്മൾ പഠിക്കുന്നു പുളിച്ചിമലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന പമ്പാ നദി. ഇനി അറിഞ്ഞിരിക്കുക പുളിച്ചിമലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന പമ്പാ നദി പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ എന്നീ ജില്ലകളിലൂടെയാണ് ഒഴുകുന്നത്. മൊത്തം 176 കിലോമീറ്ററിലൂടെ ഒഴുകുന്നു. നീളത്തിൻ്റെ അടിസ്ഥാനത്തിൽ തിട്ടപ്പെടുത്തിയാൽ കേരളത്തിലെ മൂന്നാമത്തെ നദിയാണ്. പ്ലോർത്തിരിക്കുക പുളിച്ചിമലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് പമ്പാ നദി. പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ എന്നീ ജില്ലകളിലൂടെയാണ് ഒഴുകുന്നത്. 176 കിലോമീറ്ററാണ് അതിൻ്റെ ടോട്ടൽ നീളം. ഇത് പതിക്കുന്നത് വേമ്പനാട് കായലിലാണ്. വേമ്പനാട് കായലിലാണ് ഇത് പതിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ കായലായിട്ടുള്ള വേമ്പനാട് കായലിലാണ് ഇത് പതിക്കുന്നത്, പമ്പാ നദി പതിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. ഇനി അടുത്തതായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദിയാണ് ഇതെന്ന് പറയുന്നത് പമ്പാ നദി. പമ്പാ നദിയെ വിശേഷിപ്പിക്കുന്നതാണ് ദക്ഷിണ ഭഗീരഥി എന്ന്. അതുപോലെ തന്നെ പ്രാചീന കാലത്ത് ബാരീസ് എന്നറിയപ്പെട്ടിരുന്ന നദിയും ഏതാണ്? പമ്പാ നദിയാണ്. പ്രാചീന കാലത്ത് ചൂർണി എന്നറിയപ്പെട്ടിരുന്ന നദി എന്ന് ചോദിച്ചാൽ നമ്മൾ പഠിച്ചിരുന്നത് ഏതാണ്? പെരിയാറാണ്. പ്രാചീന കാലത്ത് ചൂർണി എന്നറിയപ്പെട്ടിരുന്ന നദി പെരിയാറാണെന്ന കാര്യം ഓർത്തിരിക്കുക. അതേപോലെ തന്നെ ഇപ്പോൾ അറിഞ്ഞിരിക്കുക പ്രാചീന കാലത്ത് ബാരീസ് എന്നറിയപ്പെടുന്ന നദിയെന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരിക പമ്പയാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി മറ്റൊന്നാണ് തിരുവിതാംകൂറിലെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദിയെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരിക പമ്പയാണ്. തിരുവിതാംകൂറിലെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദി എന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരിക പമ്പയാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി, പ്രാചീന കാലത്ത് ബാരീസ് എന്നറിയപ്പെടുന്ന നദി, അതുപോലെ തന്നെ തിരുവിതാംകൂറിലെ ജീവനാഡി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന നദി എന്ന് വെച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരിക വലുപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള നദിയായിട്ടുള്ള പമ്പാ നദിയാണ്. ഇത് ഉത്ഭവിക്കുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരിക പുളിച്ചിമലയിൽ നിന്നാണ് പമ്പാ നദി ഉത്ഭവിക്കുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ എന്നീ മൂന്ന് ജില്ലകളിലൂടെ ഒഴുകി വേമ്പനാട് കായലിൽ പതിക്കുന്നു. നീളം അറിഞ്ഞിരിക്കുക.
176 കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം എന്ന കാര്യം ഓർത്തിരിക്കുക. ഒരിക്കൽ പി എസ് സി പരീക്ഷയിൽ ഇതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള എത്ര മൈലാണ് ഇതിൻ്റെ ദൂരം എന്ന് ചോദിച്ചിട്ടുണ്ട്. അവിടെ 110 മൈലാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. കിലോമീറ്ററിലുള്ള ഒരു റീഡിങ്ങിനെ ജസ്റ്റ് 1.6 വെച്ച് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള മൈലിലുള്ള റീഡിംഗ് നമുക്ക് ലഭിക്കും. അപ്പോൾ 176 കിലോമീറ്റർ കറസ്പോണ്ടിങ് ആയിട്ടുള്ള മൈലിലുള്ള ദൂരമാണ് എന്ന് പറയുന്നത് 110 മൈൽ എന്ന കാര്യം ഉറക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. പമ്പാ നദിയുടെ നീളമെന്ന് തന്നിട്ട് അവിടെ 110 മൈൽ എന്ന് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഓർത്തിരിക്കുക, 176 കറസ്പോണ്ടിങ് ആയിട്ടുള്ള മൈലിലുള്ള വാല്യൂ ആണ് എന്ന് പറയുന്നത് 110 എന്ന കാര്യം ഓർത്തിരിക്കുക. ഒരു കിലോമീറ്റർ വാല്യൂവിനെ മൈലിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി, 1.6 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി പമ്പാ നദിയുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ തീരത്തുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ശബരിമല. ശബരിമല പമ്പാ നദിയുടെ തീരത്താണ് എന്ന കാര്യം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ മരാമൺ കൺവെൻഷൻ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനമാണ് ഇത് നടക്കുന്നത്, പമ്പാ നദിയുടെ തീരത്താണെന്ന കാര്യം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ചെറുകോൾപ്പുഴ ഹിന്ദു മഹാസമ്മേളനം, കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു മഹാസമ്മേളനമായിട്ടുള്ള ചെറുകോൾപ്പുഴ ഹിന്ദു മഹാസമ്മേളനം നടക്കുന്നതും പമ്പാ നദിയുടെ തീരത്താണെന്ന കാര്യം ഓർത്തിരിക്കുക. കക്കി ഡാം, അതുപോലെ തന്നെ ശബരി ഡാം, ഇത് രണ്ടും പണിതിരിക്കുന്നത് എവിടെയാണ്? പമ്പയിലാണ്. പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ടയിൽ പമ്പാ നദിയിൽ പണിതിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ഡാമുകൾ കക്കി ഡാം, മറ്റൊന്ന് ശബരി ഡാം എന്ന കാര്യം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ സ്വകാര്യ മേഖലയിൽ നിർമ്മിച്ച ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായിട്ടുള്ള മണിയാർ ജലവൈദ്യുത പദ്ധതി പണിതിരിക്കുന്നതും എവിടെയാണ്? പമ്പാ നദിയിലാണ് പണിതിരിക്കുന്നത്, പത്തനംതിട്ടയിലാണ്. അപ്പോൾ സ്വകാര്യ മേഖലയിലെ ഏറ്റവും ആദ്യമായിട്ട് കൊണ്ടുവന്ന ജലവൈദ്യുത പദ്ധതി ഏതെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരിക മണിയാർ ജലവൈദ്യുത പദ്ധതിയാണ്. ഇത് പണിതിരിക്കുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരിക പമ്പാ നദിയിലാണ്. ഏത് ജില്ലയാണെന്ന് ചോദിച്ചാൽ പത്തനംതിട്ട ജില്ലയാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി മറ്റൊന്നാണ് പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നതും പമ്പാ നദിയിലാണ്, പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടമാണ് പെരുന്തേനരുവി വെള്ളച്ചാട്ടം. ഇത് സ്ഥിതി ചെയ്യുന്നതും പമ്പാ നദിയിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. പമ്പയുടെ ധാരം എന്നറിയപ്പെടുന്നത് കുട്ടനാടാണ്. കുട്ടനാടാണ് ഇത് പമ്പയുടെ ധാരം എന്ന് അറിയപ്പെടുന്നത്. ഇപ്പോൾ പമ്പാ നദിയുടെ തീരത്ത് ഒന്ന് ശബരിമല, മറ്റൊന്ന് മരാമൺ കൺവെൻഷൻ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഹിന്ദുമത സമ്മേളനമാണ് ഇത് നടക്കുന്ന എവിടെയാണ്? പമ്പയുടെ തീരത്താണ്. ചെറുകോൾപ്പുഴ ഹിന്ദു മഹാസമ്മേളനം നടക്കുന്നത് പമ്പയുടെ തീരത്താണ്. അതുപോലെ തന്നെ കക്കി ഡാം, അതുപോലെ തന്നെ ശബരി ഡാം എന്നിങ്ങനെ രണ്ട് ഡാമുകൾ പണിതിരിക്കുന്ന പമ്പയ്ക്ക് കുറുകെയാണ്. ഇത് പണിതിരിക്കുന്ന പത്തനംതിട്ട ജില്ലയിലാണ്. സ്വകാര്യ മേഖലയിൽ നിർമ്മിച്ച ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായിട്ടുള്ള മണിയാർ ജലവൈദ്യുത പദ്ധതി പണിതിരിക്കുന്നതും പമ്പാ നദിയിലാണ്, പണിതിരിക്കുന്ന പത്തനംതിട്ട ജില്ലയിലാണ്. മറ്റൊന്ന് പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന പത്തനംതിട്ട ജില്ലയിൽ, ഇത് സ്ഥിതി ചെയ്യുന്ന പമ്പാ നദിയിലാണ്. പമ്പയുടെ ധാരം എന്ന് വിശേഷിപ്പിക്കുന്നത് കുട്ടനാടിനാണ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുന്ന പമ്പയുടെ പ്രധാനപ്പെട്ട പോഷക നദികളാണ്. അതിലാദ്യമായിട്ട് അച്ചൻകോവിലാർ എന്ന് പറയുന്ന പമ്പയുടെ പോഷക നദിയാണ്. അഴുതയാർ എന്ന് പറയുന്ന പമ്പയുടെ പോഷക നദിയാണ്. കക്കിയാർ എന്ന് പറയുന്ന പമ്പയുടെ പോഷക നദിയാണ്. മണിമലയാർ എന്ന് പറയുന്നതും പമ്പയുടെ പോഷക നദിയാണ്. അച്ചൻകോവിലാർ, അഴുതയാർ, കക്കിയാർ, മണിമലയാർ, ഇത്രയും എന്താണ്? പമ്പയുടെ പോഷക നദികളാണെന്ന കാര്യം ഓർത്തിരിക്കുക. അച്ചൻകോവിലാർ, അഴുതയാർ, കക്കിയാർ, മണിമലയാർ എന്നിവ പ്രസിദ്ധമായിട്ടുള്ള പമ്പയുടെ പോഷക നദികളാണ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. മറ്റൊന്നാണ് കല്ലാർ. കല്ലാറും എന്താണ്? പമ്പയുടെ പോഷക നദിയാണ്. കല്ലാറ്, മണിമലയാർ, കക്കിയാർ, അഴുതിയാർ, അച്ചൻകോവിലാർ എന്നിവ പമ്പാ നദിയുടെ പോഷക നദികളാണ്. ഇനി പമ്പാ നദിയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട വള്ളംകളികളാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, ചമ്പക്കുളം മൂലം വള്ളംകളി, അതുപോലെ തന്നെ രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, ജലത്തിലെ പൂരം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്ന എവിടെയാണ്? പമ്പാ നദിയിലാണ് എന്ന കാര്യം ഓർക്കുക. ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്നത് പമ്പാ നദിയിലാണ്. അതുപോലെ തന്നെ രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് നദിയിലാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരിക പമ്പാ നദിയാണ്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ ക്ലാസ് അടുത്തായിട്ട് പരിചയപ്പെടുന്നത് ചാലിയാർ നദിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നമുക്കറിയാം വെളുപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ തിട്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നാലാം സ്ഥാനത്ത് വരുന്ന നദിയാണ് ചാലിയാർ നദി എന്ന കാര്യം ഓർത്തിരിക്കുക. ചാലാർ നദിയുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ഉത്ഭവിക്കുന്നത് ഇളമ്പലേരി കുന്നുകളിൽ നിന്നാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇളമ്പലേരി കുന്നുകളിൽ നിന്നാണ് കേരളത്തിൽ വലുപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ തിട്ടപ്പെടുത്തുമ്പോൾ നാലാം സ്ഥാനത്ത് വരുന്ന ചാലിയാർ നദി ഉത്ഭവിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. ഇവിടെ ഉത്ഭവം ഇളമ്പലേരി കുന്നുകൾ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ള നാല് നദികളുടെ ഉത്ഭവസ്ഥാനം ജസ്റ്റ് ഒന്ന് നമുക്ക് കണക്ട് ചെയ്ത് പോകാം. ഒന്ന് നമ്മൾ ഫസ്റ്റ് തന്നെ പഠിച്ചു പെരിയാർ ശിവഗിരി മലകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. രണ്ടാമത് നമ്മൾ പഠിച്ചത് ഏതാണ്? നമ്മുടെ ഭാരതപ്പുഴയാണ്, ആനമലയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. അതിനുശേഷം നമ്മൾ പഠിച്ചത് പമ്പാ നദിയാണ്, പുളിച്ചിമലയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പഠിക്കുന്നു ഏതാണ്? ചാലിയാർ. ചാലിയാർ ഉത്ഭവിക്കുന്നത് ഇളമ്പലേരി കുന്നുകളിൽ നിന്നാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇളമ്പലേരി കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചാലിയാർ നദി 169 കിലോമീറ്ററാണ് അതിൻ്റെ ടോട്ടൽ നീളമെന്ന് പറയുന്നത്. നീളത്തിൽ നാലാം സ്ഥാനത്തുള്ള നദിയാണ്. വയനാട്, മലപ്പുറം, കോഴിക്കോട് എന്നീ മൂന്ന് ജില്ലകളിലൂടെയാണ് ഒഴുകുന്നത് എന്ന കാര്യം ഓർക്കുക. ഇത് പതിക്കുന്നത് അറബിക്കടലിലാണ്.
അപ്പോൾ ഇളമ്പിളേരി കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചാലിയാറ് 169 കിലോമീറ്റർ നീളത്തിൽ ഒഴുകിയിട്ട് എവിടെ പതിക്കുന്നു? അറബിക്കടലിൽ പതിക്കുന്നു എന്ന കാര്യം ഓർത്തിരിക്കുക. നമ്മൾ ആദ്യം പഠിച്ച പെരിയാറ് നമ്മൾ പറഞ്ഞു, അത് പതിക്കുന്നത് എവിടെയാണ്? കൊടുങ്ങല്ലൂർ കായലിലാണ്. അതുപോലെ തന്നെ വേമ്പനാട് കായലിൽ ഒരു ശാഖ പതിക്കുന്നുണ്ട്. PSC ഉത്തര സൂചികയിൽ കൊടുങ്ങല്ലൂർ കായലാണ് പൊതുവെ തരാറുള്ളത് നമ്മളവിടെ പറഞ്ഞു. രണ്ടാമത് നമ്മൾ പഠിച്ചിട്ടുള്ള ഭാരതപ്പുഴ, അതും പതിക്കുന്ന എവിടെയാണ്? അറബിക്കടലിലാണ്. മൂന്നാമത് നമ്മൾ പഠിച്ച പമ്പ പതിക്കുന്നത് എവിടെയാണ്? വേമ്പനാട് കായലിലാണ്. നാലാമത് ഇപ്പോൾ പഠിക്കുന്നു ചാലിയാർ, ഇത് പതിക്കുന്നത് അറബിക്കടലിലാണ്. അപ്പോൾ ഇളമ്പലേരി കുന്നുകളിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്ന ചാലിയാർ 169 കിലോമീറ്റർ അതിൻ്റെ നീളം. നീളം കൂടിയ നാലാമത്തെ നദി വയനാട്, മലപ്പുറം, കോഴിക്കോട് എന്നീ മൂന്ന് ജില്ലകളിലൂടെയാണ് ഏത് ഒഴുകുന്നത്? ചാലിയാർ ഒഴുകുന്നത് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതേപോലെ തന്നെ ബേപ്പൂർ പുഴ എന്ന് വിശേഷിപ്പിക്കുന്ന ഏതിനെയാണ്? ചാലിയാറിനെയാണ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി ചാലിയാറുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടത്, ചാലിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് നിലമ്പൂർ, അതുപോലെ തന്നെ എടവണ്ണ, അരീക്കോട്, ബേപ്പൂർ എന്നിവ സ്ഥിതി ചെയ്യുന്നത് ചാലിയാറിൻ്റെ തീരത്താണ് എന്ന കാര്യം ഓർത്തിരിക്കുക. നിലമ്പൂർ, എടവണ്ണ, അരീക്കോട്, ബേപ്പൂർ എന്നീ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത് ചാലിയാറിൻ്റെ തീരത്താണ് എന്ന കാര്യം ഓർക്കുക. ഒപ്പം ഫറൂഖ് പട്ടണം സ്ഥിതി ചെയ്യുന്നതും ചാലിയാറിൻ്റെ തീരത്താണ്. നിലമ്പൂർ, എടവണ്ണ, അരീക്കോട്, ബേപ്പൂർ, ഫറൂഖ് തുടങ്ങിയ സ്ഥലങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്ന ഏതാണ്? ചാലിയാറിൻ്റെ തീരത്താണ് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ചാലിയാറിൻ്റെ പ്രധാനപ്പെട്ട പോഷകനദികളിൽ ഒന്നാണ് ഇരുവഴിഞ്ഞിപ്പുഴ എന്ന് പറയുന്നത്. ചാലിയാറിൻ്റെ പ്രധാനപ്പെട്ട പോഷകനദിയാണ് ഇരുവഴിഞ്ഞിപ്പുഴ എന്ന് പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ട് PSC ചോദിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് എസ് കെ പൊറ്റക്കാടിൻ്റെ നാടൻ പ്രേമം എന്ന് പറയുന്ന കൃതിയിൽ പശ്ചാത്തലമായിട്ടുള്ള നദിയാണ് ഇരുവഴിഞ്ഞിപ്പുഴ എന്ന് പറയുന്നത്. ആ ഇരുവഴിഞ്ഞിപ്പുഴ എന്ന് പറയുന്നത് ചാലിയാർ നദിയുടെ പോഷക നദിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ എസ് കെ പൊറ്റക്കാടിൻ്റെ നാടൻ പ്രേമം എന്ന കൃതിയിൽ പശ്ചാത്തലമായിരിക്കുന്ന ഏതാണ്? ഇരുവഴിഞ്ഞിപ്പുഴയാണ്. ഇത് ഏതിൻ്റെ പോഷകനദിയാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരിക ചാലിയാറിൻ്റെ പോഷകനദിയാണ്. മറ്റൊന്നാണ് ചെറുപുഴ എന്ന് പറയുന്ന ചാലിയാറിൻ്റെ പോഷകനദിയാണ്. കരിമ്പുഴ എന്ന് പറയുന്ന ചാലിയാറിൻ്റെ പോഷകനദിയാണ്. പുന്നമ്പുഴ എന്ന് പറയുന്നത് ചാലിയാറിൻ്റെ പോഷകനദിയാണ്. അതേപോലെ തന്നെ ചാലിപ്പുഴ എന്ന് പറയുന്നതും ചാലിയാറിൻ്റെ പോഷകനദിയാണ്. ചാലിപ്പുഴയിലാണ് പ്രസിദ്ധമായിട്ടുള്ള തുഷാഗരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഈ തുഷാഗരി വെള്ളച്ചാട്ടത്തിലാണ് വർഷം തോറും കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത് എസ് കെ പൊറ്റക്കാടിൻ്റെ നാടൻ പ്രേമം എന്ന കൃതിയിൽ പശ്ചാത്തലമായിട്ടുള്ള ചാലിയാറിൻ്റെ പോഷകനദിയാണ് ഏതെന്ന് പറയുന്നത് ഇരുവഴിഞ്ഞിപ്പുഴ എന്ന കാര്യം ഓർത്തിരിക്കുക. മറ്റ് പോഷകനദികൾ ചെറുപുഴ, പുന്നമ്പുഴ, കരിമ്പുഴ, അതുപോലെ തന്നെ ചാലിപ്പുഴ. ചാലിപ്പുഴയിലാണ് തുഷാരഗിരി വെള്ളച്ചാട്ടം, കോഴിക്കോട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി മറ്റൊന്നായിട്ട് വരുന്ന ചാലിയാറുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടത് ചാലിയാർ ലഹള. ചാലിയാർ ലഹളയുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒന്ന്, വായു ജലമലിനീകരണത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ ലഹളയാണ് എന്ന് പറയുന്നത് ചാലിയാർ ലഹള എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതിന് നേതൃത്വം നൽകിയത് KR റഹ്മാനാണ്. വായു ജലമലിനീകരണത്തിനെതിരായിട്ട് കേരളത്തിൽ നടന്ന ആദ്യത്തെ ലഹളയെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരെ ചാലിയാർ ലഹളയാണ്. ഇതിന് നേതൃത്വം നൽകിയത് KR റഹ്മാനാണെന്ന കാര്യം ഓർത്തിരിക്കുക. ചാലിയാറിൻ്റെ മലിനീകരണത്തിന് കാരണമായിട്ടുള്ള ഫാക്ടറി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരമായിട്ടില്ല, മാവൂരിലുള്ള ഗോളിയോർ റയോൺസ് ആണ്. കോഴിക്കോട് ജില്ലയിലെ മാവൂരിലുള്ള ഗോളിയോർ റയോൺസ് എന്ന് പറയുന്ന ഫാക്ടറി ആയിരുന്നു ചാലിയാറിലെ മലിനീകരണത്തിന് കാരണമായത് എന്ന കാര്യം ഓർക്കുക. ഇതിനെതിരായിട്ടാണ് KR റഹ്മാൻ്റെ നേതൃത്വത്തിൽ ചാലിയാർ ലഹള നടക്കുന്നത്. അപ്പോൾ വായു ജല മലിനീകരണത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ ലഹളയാണ് എന്ന് പറയുന്നത് ചാലിയാർ ലഹള എന്ന് പറയുന്നത് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി കേരളത്തിൽ ഏറ്റവും മലിനീകരിക്കപ്പെട്ട നദി ഏതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരമായിട്ട് വരിക ചാലിയാർ നദിയാണ്. എന്നാൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയാം. ഈ അടുത്ത് നടന്ന 2019 ഏറ്റവും അവസാന കാലഘട്ടങ്ങളിൽ സമർപ്പിച്ച ഒരു റിപ്പോർട്ടിൻ്റെ ഒരു ഇതാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മലിനമായ പുഴ പെരിയാറാണെന്ന് റിപ്പോർട്ട്. പമ്പയാണ് രണ്ടാം സ്ഥാനത്ത്. സെൻ്റർ ഫോർ വാട്ടർ റിസോഴ്സ് ഡെവലപ്മെൻറ്റ് ആൻഡ് മാനേജ്മെൻറ്റ് നടത്തിയ പഠനത്തിലെ വിശദമായ വിവരങ്ങൾ സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട് എന്ന ഒരു പത്രക്കുറിപ്പാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഓർത്തിരിക്കുക, നമ്മൾ ഇതുവരെ PSC പരീക്ഷകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളത് ചാലിയാറാണ് എന്തെന്ന് പറയുന്നത്, മലിനീകരിക്കപ്പെട്ട നദി എന്ന് പറയുന്നത്. എന്നാൽ ഈ അടുത്ത് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഒന്നാമത് എത്തിയിരിക്കുന്നത് പെരിയാറാണെന്ന കാര്യം ഓർത്തിരിക്കുക. നമുക്കറിയാം പെരിയാറിൻ്റെ ചുറ്റുവട്ടം ധാരാളം ഫാക്ടറികളും മറ്റുമൊക്കെ നിലകൊള്ളുന്നുണ്ട്. അതുകൊണ്ട് പെരിയാറാണ് ഏറ്റവും കൂടുതലായിട്ട് എന്ത് മലിനീകരിക്കപ്പെട്ട നദി എന്നൊരു പുതിയൊരു റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് അതിൻ്റെ ഉത്തരം പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ രേഖപ്പെടുത്തുക. അത് ഇവിടെ നമ്മൾ പറഞ്ഞത് ചാലിയാർ ലഹളയാണ്. വായു ജലമലിനീകരണത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ ലഹളയാണ്. ഇതിന് നേതൃത്വം നൽകിയത് KR റഹ്മാനാണ്. ചാലിയാറിൻ്റെ മലിനീകരണത്തിന് കാരണമായ ഫാക്ടറി കോളിയോ റയോൺസ് മാവൂർ. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട നദി ചാലിയാർ. ഒപ്പം ഒരു പത്ര റിപ്പോർട്ടും കൂടി ഞാനിവിടെ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചു. ഇനി കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം ചാലിയാറിൻ്റെ തീരത്താണ്. സ്ഥലം ചോദിച്ചാൽ നമ്മുടെ ഇവിടെ നിലമ്പൂരാണ് ഉത്തരമായിട്ട് വരിക. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം ഏതിൻ്റെ തീരത്താണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരിക ചാലിയാറാണ്. ആ സ്ഥലം പ്രത്യേകം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വരും നിലമ്പൂരാണ് ഉത്തരമായിട്ട് വരിക എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോ ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമ്മളിവിടെ പ്രധാനപ്പെട്ട മൂന്ന് നദികളുമായിട്ട് ബന്ധപ്പെട്ട് ഭാരതപ്പുഴ, പമ്പ, ചാലയാറുമായിട്ട് ബന്ധപ്പെട്ട് പി എസ് സി പരീക്ഷകളിലൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ക്ലാസ്സിലൂടെ, രണ്ട് വീഡിയോ ക്ലാസ്സിലൂടെ കേരളത്തിലെ പ്രധാനപ്പെട്ട നദികളുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. തുടർന്നുള്ള വീഡിയോ ക്ലാസ്സുകളിലൂടെ കേരളത്തിലെ നദികളുമായി ബന്ധപ്പെട്ട് ഇനി അറിഞ്ഞിരിക്കേണ്ട കൂടുതൽ കാര്യങ്ങളുണ്ട്, അതും നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പോൾ ഈ വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോ ക്ലാസ്സുകളുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും താങ്ക് യു.